എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യാനായിട്ട് പോകുന്നത് കൗണ്ടി സ്ലൈഗോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഡെവിൾസ് ചിമ്നി എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾ കാണാനായിട്ടാണ് പോയത്. ഇതിന് മുമ്പ് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗ്ലെൻകാർ വാട്ടർഫോളിൽ പോയത്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷെ നമുക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് കണ്ടുപിടിച്ചിട്ടാണ് ഞങ്ങളിവിടെ പോകുന്നത്. അപ്പം പോകുന്ന വഴിയൊക്കെ ഞങ്ങൾ എന്നും കാണിക്കുന്ന പോലെ തന്നെ ഈ വീഡിയോയിലും പോകുന്ന വഴികളൊക്കെ കാണിക്കുന്നുണ്ട്. ഭംഗിയുള്ളത് കൊണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല രസമാണ് ട്രാവൽ ചെയ്യാനായിട്ട് അയർലൻഡിൽ. പിന്നെ എല്ലാ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സ്ലൈഗോ ടൗൺ ആണ് ഇപ്പം കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാസിൽ ബാറിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഇത്രത്തോളം ട്രാഫിക്കും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ ഇവിടെ ഒരുപാട് സിഗ്നലും കുറച്ച് തിരക്കുള്ള ഒരു ഏരിയ കേട്ടോ, ടൗൺ ആണിത് സ്ലൈഗോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് സിഗ്നലുകളുണ്ട്, നമുക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആവും. പിന്നെ കുഴപ്പമില്ല, ഗൂഗിൾ മാപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശരിക്കും റോഡിൽ തന്നെ എല്ലാ റോഡ് മാർക്കിങ്സും എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ അത് ശ്രദ്ധിച്ച് പോയാൽ മതി. ഇപ്പോൾ N15, N16, N20 അങ്ങനെ നമ്മൾക്ക് ഓരോ റോഡുകളും ഉണ്ട്. അപ്പം നമുക്ക് പോകേണ്ടത് N16 ആണെങ്കിൽ അത് എവിടെയാണ് എഴുതി വെച്ച് ആ ഒരു ലൈനിൽ കൂടെ നമ്മളങ്ങ് മൂവ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ റോഡിൽ തന്നെ എല്ലാ മാർക്കിങ്സും ഉണ്ട് കേട്ടോ. അതൊരു വലിയ കാര്യം തന്നെയാണ് ഇവിടെ. അപ്പം നമുക്കുണ്ട് ഇപ്പോൾ N16 അപ്പം നമ്മൾ ആ ഒരു ലൈനിൽ വന്നു. എന്നിട്ട് നമുക്ക് അവിടുന്ന് റൈറ്റ് പോകാനുണ്ട്. നല്ല ട്രാഫിക് ആയിരുന്നേ. പിന്നെ മഴയൊക്കെ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ആ സ്ഥലം കാണാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു. കൊണ്ട് വലിയൊരു മലയാണ് നമ്മുടെ മുന്നിലുള്ളത്, ഭയങ്കര വലുതാ. ഇതൊരു വലിയ എന്നാ പറയുന്ന ആറാണോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഒരു വലിയൊരു ആറ് പോലത്തെ ഇത്. അപ്പം ഞങ്ങളവിടെ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ലായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വെള്ളച്ചാട്ടം. അപ്പോൾ ഉള്ളിലോട്ട് കുറച്ച് നടക്കാനുണ്ട്, ഏറെ നടക്കാനുണ്ട്. പാർക്ക് ചെയ്യാൻ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഉള്ളിലോട്ട് ഒരു ഗ്രീൻ വേ പോലെ തന്നെ നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഒത്തിരി ഉണ്ടായിരുന്നു നടക്കാനായിട്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പയ്യെ നടക്കാനായിട്ട് പോവാം. വെള്ളച്ചാട്ടം എത്രത്തോളം നടന്നാൽ എത്തുമെന്ന് നമുക്കറിയത്തില്ല. അവിടെ പോയാൽ നമുക്ക് എത്രത്തോളം അത് കാണാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എങ്കിലും ആ വ്യൂ വെച്ച് ഞങ്ങൾ അങ്ങ് പോവാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഇത് കാണാനായിട്ട് കേട്ടോ. അത് ഭയങ്കര തിരക്കായിരുന്നു. ഇതിൻ്റെ കുറച്ച് ഫ്രണ്ടിൽ തന്നെയാണ് ഗ്ലെൻകാർ വാട്ടർഫോൾ. അപ്പോൾ അവിടെ വന്നു പോകുന്നവരൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെയും കൂടെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നല്ലൊരു വോക്ക് ഉണ്ടായിരുന്നു കേട്ടോ അതിലെ പോകാനായിട്ട്. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. കണ്ടോ ഒരു ബേബി. നല്ല തണുപ്പായിരുന്നു കേട്ടോ, നല്ല തണുപ്പും കാറ്റുമായിരുന്നു. എനിക്കൊന്ന് ആ ആറ്റിന്ന് എന്താ ആറാണോ എന്താണോ എനിക്ക് അറിഞ്ഞുകൂടാ, അതിൽ നിന്ന് വരുന്ന ഭയങ്കര തണുത്ത കാറ്റായിരുന്നു. ചെറിയൊരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ തന്നെ അവരതിനുള്ള എന്താ പറയുക നടക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇട്ടേക്കുന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ അത് വരെ അങ്ങ് വെള്ളച്ചാട്ടം വരെ എത്തിച്ചേരാനായിട്ടേ. ഈ കാണുന്നത് ചെറി മരമാണേ, പ്ലം മരം. നമുക്ക് എല്ലാം നിലത്തെല്ലാം അവിടെ പൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ പ്ലം എല്ലാം കടന്ന് അങ്ങ് മേലെ, അതുകൊണ്ട് നമുക്ക് കയറി പറിക്കാനും പറ്റത്തില്ല, അത്രയും വലിയ മരമായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ കുലുക്കി നോക്കി, എന്നിട്ടും അതിന് വലിയ ആട്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ നിലത്ത് നല്ല ഫ്രഷ് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു.
ഇതാണ്ടോ ചെറുപ്പഴം, സോറി പ്ലമ്മാണിത്. കണ്ട നല്ല രസമില്ല കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഒരു തരത്തിൽ അങ്ങ് നടന്ന് ചെല്ലുമ്പോൾ ഇപ്പം എത്തും എന്ന് വിചാരിച്ചിട്ട് എങ്ങും എത്തുന്നില്ല. അതുപോലെ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മുന്നോട്ടിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുക. ഈ മരം കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി, വലിയൊരു മരമായിരുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് അതിൻ്റെ ഒരു ചെറിയ വ്യൂ കണ്ടു. അപ്പോഴത്തേക്കും സിജാച്ചൻ അങ്ങ് മണ്ടയ്ക്ക് കയറി പോകുന്ന ആട്ടോ നിങ്ങളീ കാണുന്നത്. അത് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവിടെ നിറയെ പാറകളും ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് കയറാൻ പാടാം. ഞങ്ങളെല്ലാം താഴെ വെയിറ്റ് ചെയ്തു. പക്ഷേ അച്ചാച്ചൻ എന്താണ് അവിടെ നിന്ന് അറിയാനായിട്ട് അത്രയ്ക്ക് ആഗ്രഹമുണ്ട്. ഭയങ്കര റിസ്ക് എടുത്ത് കയറുകയായിരുന്നു. അങ്ങനെ സിജാച്ചൻ അതിൻ്റെ എൻഡിലെത്തി. അതിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ട് എങ്ങനെയാണ് അത് വരുന്നതെന്നും എവിടോട്ടാണ് അത് വീഴുന്നതെന്നും ഒക്കെ കണ്ടു. അങ്ങനെ ഈ വീഡിയോയിൽ കൂടെ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി. അച്ചാച്ചൻ എവിടോട്ട് പോയതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ ഇച്ചിരി ഉള്ളിലോട്ട് നടക്കാനുണ്ട്. എങ്കിലും നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നത്. അപ്പം ഇത് കണ്ടെങ്കിലും അവിടുന്ന് സിജാച്ചന് ഇറങ്ങി വരാനായിട്ട് കുറച്ച് റിസ്ക് ആയിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലാതെ താഴോട്ടെത്തി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത യാത്രയിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. അതുവരെ ബൈ.